ഇത് ഇന്നത്തെ ഞങ്ങളുടെ സ്നോയാണ്. ഇന്നത്തെ അവസ്ഥ കണ്ടോ? ദൈവമേ, ജോലിക്കൊക്കെ പോകേണ്ടതാ. ഒരു ഗതി നോക്കിക്കേ. ഒരു ട്രക്ക് വരുന്നതുണ്ടോ സ്നോ മാറ്റാൻ വേണ്ടി? ഇത് റോഡിലെ സ്നോയാണ് ഈ ട്രക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒരു ട്രക്ക് അങ്ങോട്ട് പോയപ്പോൾ അടുത്ത ട്രക്ക് ഈ സൈഡിലുള്ള സ്നോ മാറ്റാൻ വേണ്ടി വരുന്നതാണ് അടുത്തത്. ഇതിങ്ങനെ ഹോൾ ഡേയിൽ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അടുത്ത ട്രക്ക്, അടുത്ത ട്രക്ക്, ഞങ്ങളുടെയൊക്കെ വണ്ടി കിടക്കുന്നതുണ്ടോ മൂടി പുതച്ച്. ഇന്ന് 16 ഇഞ്ച് സ്നോയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നെങ്ങനെ ഈ സ്നോ മാറ്റി വണ്ടി എടുത്ത് ജോലിക്ക് പോകുന്ന ഒരു ഐഡിയയുമില്ല. റോഡിലെ കണ്ടോ സ്നോ എല്ലാം മാറ്റിയേക്കുന്നത്. അവരിങ്ങനെ ട്രക്കാരിങ്ങനെ വന്ന് മാറ്റിക്കൊണ്ടേയിരിക്കും.